നട്ടലും കഴുത്തും നിവർത്തിയിരിക്കാം. രണ്ട് കൈകളും ചിന്മുദ്ര പിടിച്ച് കണ്ണുകൾ അടച്ച് ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സമ്പൂർണമായി ശ്വാസം പുറത്തേക്ക് വിടാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. ശ്വസനത്തിൽ മാത്രം അല്പനേരം ഒന്ന് ശ്രദ്ധിക്കാം. ഇൻഹേൽ, എക്സ്ഹേൽ, ഇൻഹേൽ, എക്സ്ഹേൽ, ഇൻഹേൽ, എക്സ്ഹേൽ. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഓംകാര ചൊല്ലാം. 3 rounds. Inhale. പതിയെ നമ്മുടെ രണ്ട് ഉള്ളങ്കകൾ നന്നായി കൂട്ടി രസിച്ചുകൂടാക്കാം. പതിയെ നമ്മുടെ രണ്ട് കണ്ണിന്റെ മീത വെച്ചുകൊടുത്ത് ആ ചൂടൊന്ന് ആസ്വദിക്കാം. പതിയെ കണ്ണുകൾ തുറക്കാം. ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ബ്രീത്തിങ് എക്സസൈസ് ആണ്. അതിനായി എണീറ്റ് നിൽക്കാം. ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യാനായി എണീറ്റ് നിൽക്കാം. നമ്മുടെ രണ്ട് കൈകളും ഇന്റർലോക്ക് ചെയ്ത് നമ്മുടെ ചെസ്റ്റിന്റെ ഫ്രണ്ടിലായിട്ട് പിടിക്കാം. ഇനി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും ഫ്രണ്ടിലോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ശ്വാസം വിട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. ശ്വാസം എടുത്തുകൊണ്ട് പതിയെ നമ്മുടെ രണ്ട് കൈകളും ഫ്രണ്ടിലോട്ട് സ്ട്രെച്ച് ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. ശ്വാസം എടുത്തുകൊണ്ട് പതിയെ നമ്മുടെ രണ്ട് കൈകളും ഫ്രണ്ടിലോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ശ്വാസം വിട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. വളരെ സാവധാനം മാത്രം പ്രാക്ടീസ് ചെയ്യാം. ഇൻഹേൽ, എക്സ്ഹേൽ, ഇൻഹേൽ, എക്സ്ഹേൽ, പതിയെ ശ്വാസം എടുത്തോണ്ട് നമ്മുടെ രണ്ട് കൈകളും കണ്ണിന്റെ ലെവലിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഐ ലെവലിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും കണ്ണിന്റെ ലെവലിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ശ്വാസം വിട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. ഇൻഹേൽ, എക്സ്ഹേൽ, ഇൻഹേൽ, എക്സ്ഹേൽ, ഇൻഹേൽ, എക്സ്ഹേൽ.
ഇൻഹേൽ എക്സ്ഹേൽ. ഇനി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും തലയ്ക്ക് മുകളിലായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. ശ്വാസം എടുത്തുകൊണ്ട് പതിയെ നമ്മുടെ രണ്ട് കൈകളും തലയ്ക്ക് മുകളിലായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. ശ്വാസം എടുത്തുകൊണ്ട് പതിയെ നമ്മുടെ രണ്ട് കൈകളും തലയ്ക്ക് മുകളിലായിട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ തിരികെ വരാം. Inhale, exhale, inhale, exhale, inhale. പതിയെ നമ്മുടെ രണ്ട് കൈകളും റിലീസ് ചെയ്യുക. അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. കൈകൾ പിറകിൽ കെട്ടി അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യുക. കം ടു സ്ഥിതി. ലെഗ് സ്ട്രെക്ക് ചെയ്ത് ഹാൻഡ് സ്ട്രെക്ക് ചെയ്ത് രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. ഒന്നുകൂടെ നമ്മൾ രണ്ട് കൈകളും ഇന്റർലോക്ക് ചെയ്ത് പിടിക്കാം. പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തി പിടിക്കുക. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ വലതുവശത്തോട്ട് ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ ഇടത് വശത്തോട്ട് ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ വലതുവശത്തോട്ട് ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ ഇടത് വശത്തോട്ട് ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ വലതുവശത്തോട്ട് ബെൻഡ് ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ ഇടത് വശത്തോട്ട് ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ വലതുവശത്തോട്ട് ബെൻഡ് ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ ഇടത് വശത്തോട്ട് ബെൻഡ് ചെയ്യാം. പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ നമ്മുടെ രണ്ട് കൈകളും റിലീസ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. കൈകൾ പിറകിൽ കെട്ടി അല്പനേരം റിലാക്സ് ചെയ്യുക. ബ്രീത്തിങ് എക്സസൈസിന് ശേഷം നമ്മുടെ ശരീരത്തിന് ഉണ്ടായിട്ടുള്ള ഓരോ മാറ്റത്തെ ഒന്ന് നിരീക്ഷിക്കാം. അടുത്ത നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ലൂസിനെ എക്സസൈസ് ആണ്. കം ടു സ്ഥിതി. ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ. രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ച് കൊണ്ടുവരാം. നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ഹിപ്പിൽ സപ്പോർട്ട് ചെയ്യാം. ഇനി പതിയെ നമ്മുടെ കഴുത്ത് മുകളിലോട്ടും താഴോട്ടുമായിട്ട് മൂവ് ചെയ്യുക. അപ്പ് ആൻഡ് ഡൗൺ. വൺ, ടു, ത്രീ, ഫോർ, ഫൈവ്, സിക്സ്. ഇനി പതിയെ രണ്ട് വശങ്ങളിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക. റൈറ്റ്, ലെഫ്റ്റ്, റൈറ്റ്, ലെഫ്റ്റ്, റൈറ്റ്, ലെഫ്റ്റ്, റൈറ്റ്, ലെഫ്റ്റ്. ഇനി പതിയെ രണ്ട് വശങ്ങളിലോട്ട് ബെൻഡ് ചെയ്യുക. പതിയെ വലതുവശത്തോട്ട് ബെൻഡ് ചെയ്യുക. ശേഷം ഇടതുവശത്തോട്ട് ബെൻഡ് ചെയ്യുക. വൺ,
2 3 4 5 6 ഇനി പതിയെ റൊട്ടേറ്റ് ചെയ്യുക, ക്ലോക്ക് വൈസ് ദർശനം റൊട്ടേറ്റ് ചെയ്യുക. 1 2 3 4 5 ഓപ്പോസിറ്റ്, 1 2 3 4 5 പതിയെ റിലീസ് ചെയ്യാം. അല്പനേരം ഒന്ന് കണ്ണുകൾ അടച്ച് റിലാക്സ് ചെയ്യാം. പതിയെ കണ്ണുകൾ തുറക്കുക. അടുത്ത നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഷോൾഡർ മസിൽസിലുള്ള മൂവ്മെന്റ്സ് ആണ്. നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ഷോൾഡറിൽ ഇതുപോലെ ടച്ച് ചെയ്യുക. ഇനി പതിയെ റൊട്ടേറ്റ് ചെയ്യുക, ഷോൾഡർ റൊട്ടേഷൻ. 1 റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ രണ്ട് കൈമുട്ടുകളും തമ്മിൽ മുട്ടാൻ ശ്രമിക്കുക. 1 2 3 4 5 6 7 ഓപ്പോസിറ്റ്, 1 2 3 4 5 6 7 8 പതിയെ റിലീസ് ചെയ്യുക. ഒന്നുകൂടെ നമ്മുടെ രണ്ട് കൈകൾ ഷോൾഡറിലേക്കും നമ്മുടെ രണ്ട് കൈകളും ടച്ച് ചെയ്യിക്കുക. ഇനി പതിയെ മുന്നിലോട്ടും പിറകിലോട്ടും സ്ട്രെച്ച് ചെയ്യിക്കുക. 1 2 3 4 5 6 7 8 പതിയെ റിലീസ് ചെയ്യുക രണ്ട് കൈകളും. ഇനി പതിയെ നമ്മുടെ രണ്ട് കൈകളും റൊട്ടേറ്റ് ചെയ്യുക, ക്ലോക്ക് വൈസ് തരം റൊട്ടേറ്റ് ചെയ്യുക. 1 2 3 4 5 ഓപ്പോസിറ്റ്, 1 2 3 4 5 പതിയെ റിലീസ് ചെയ്യാം. ഇനി നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ചെസ്റ്റിന്റെ ഫ്രണ്ടിലായിട്ട് നിവർത്തിപ്പിടിക്കുക. നമ്മുടെ രണ്ട് കൈമുട്ടുകൾ മടക്കുകയും നിവർത്തുകയും ചെയ്യുക. 1 2 3 4 5 6 7 8 പതിയെ റിലീസ് ചെയ്യുക രണ്ട് കൈകളും. ഒന്നുകൂടെ നമ്മുടെ രണ്ട് കൈകളും ചെസ്റ്റ് ലെവലിലേക്ക് നിവർത്തിപ്പിടിക്കുക. നമ്മുടെ രണ്ട് കൈവിരലുകൾ മടക്കുകയും നിവർത്തുകയും ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 പതിയെ റിലീസ് ചെയ്യുക. അടുത്ത നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഹിപ്പ് റൊട്ടേഷൻ ആണ്. പതിയെ ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക, ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. 1 2 3 4 5 6 7 ഓപ്പോസിറ്റ്, 1 2 3 4 5 6 7 പതിയെ റിലീസ് ചെയ്യുക. നമ്മുടെ രണ്ട് കാലുകളും അടുപ്പിച്ച് വയ്ക്കുക. അടുത്ത നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് സൈഡ് മസിൽസിലുള്ള എക്സസൈസ് ആണ്. നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ബോഡിയിൽ ടച്ച് ചെയ്ത് പിടിക്കാം. പതിയെ വലത് വശത്തോട്ട് ബെൻഡ് ചെയ്യുക. നമ്മുടെ വലത് കൈ കൊണ്ട് നമ്മുടെ വലത് കാൽമുട്ടിൻ്റെ സൈഡിലേക്ക് ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. തിരികെ വരാം, ഓപ്പോസിറ്റ് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. 2 3 4 5 6 7
8 9 10 പതിയെ റിലീസ് ചെയ്യുക. ഇനി നമ്മുടെ രണ്ട് കാലുകളും സെപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ രണ്ട് കൈകളും ഇന്റർലോക്ക് ചെയ്ത് തലക്ക് പിറകിലായിട്ട് പിടിക്കുക. പതിയെ നമ്മുടെ വലത് കാലുമുട്ട് മടക്കി പിടിച്ച് വലതുവശത്തോട്ട് ബെൻഡ് ചെയ്യുക. പതിയെ എണീക്കുക, ശേഷം ഇടതുവശത്തോട്ട് ബെൻഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 പതിയെ റിലീസ് ചെയ്യുക. രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. ഇനി പതിയെ നമ്മുടെ വലത് കാല് ചെറുതായി ഉയർത്തിപ്പിടിക്കുക. ആംഗിൾ മൂവ്മെൻറ്റ്സ് ആണ് പ്രാക്ടീസ് ചെയ്ത്. നമ്മുടെ ആംഗിൾ പതിയെ മുകളിലോട്ടും താഴോട്ടുമായിട്ട് മൂവ് ചെയ്യുക. 1 2 3 4 5 6 രണ്ട് വശങ്ങളിലോട്ട് മൂവ് ചെയ്യുക. റൈറ്റ് ലെഫ്റ്റ്, 1 2 3 4 5 6 ഇനി പതിയെ റൊട്ടേറ്റ് ചെയ്യുക ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. 1 2 3 4 5 6 ഓപ്പോസിറ്റ്. 1 2 3 4 5 6 പതിയെ റിലീസ് ചെയ്യുക. ഇനി സാവധാനം ഇടത് കാൽ ഉയർത്തിപ്പിടിക്കുക. പതിയെ മുകളിലോട്ടും താഴോട്ടുമായിട്ട് സ്ട്രെച്ച് ചെയ്യുക. 1 2 3 4 5 6 രണ്ട് വശങ്ങളിലോട്ട് മൂവ് ചെയ്യുക. റൈറ്റ് ലെഫ്റ്റ്, 1 2 3 4 5 6 പതിയെ റൊട്ടേറ്റ് ചെയ്യുക ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. 1 2 3 4 5 6 ഓപ്പോസിറ്റ്. 1 2 3 4 5 6 പതിയെ റിലീസ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ രണ്ട് കൈകളും വിറകിൽ കെട്ടി കണ്ണുകൾ അടച്ച് അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യുക. ലൂസിന് എക്സസൈസിന് ശേഷം ശരീരത്തിന് ഉണ്ടായിട്ടുള്ള ഓരോ മാറ്റത്തെയും ഒന്ന് നിരീക്ഷിക്കാം. അടുത്ത നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് യോഗാസനസ് ആണ്. അതിനായി മനസ്സിനെ ഒന്ന് തയ്യാറാക്കാം. കം ടു സ്ഥിതി, ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും മടുപ്പിച്ചു കൊണ്ടുവരാം. ആദ്യം നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് കട്ടി ചക്രാസനയാണ്. അതിനായി ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും ഷോൾഡർ ലെവലിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ഇനി പതിയെ ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുക. വലതുവശത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഇടത് കൈ വലത് ഷോൾഡറിലും വലത് കൈ പിറകിലുമായിട്ട് പിടിക്കുക. പതിയെ വലത് വശത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുക. മെയിൻറ്റെയിൻ ചെയ്യുക നോർമൽ ബ്രീതിങ്. മെയിൻറ്റെയിൻ. 1 2 3 4 5 6 7 8 9 10 പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ശ്വാസം വിട്ടുകൊണ്ട് പതിയെ ഇടതുവശത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇടതുവശത്തോട്ട് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വലത് കൈ ഇടത് ഷോൾഡറിലും ഇടത് കൈ പിറകിലുമായിട്ട് പിടിക്കാം. മെയിൻറ്റെയിൻ ചെയ്യുക നോർമൽ ബ്രീതിങ്ങിൽ. മെയിൻറ്റെയിൻ. 1 2 3 4 5 6 7 8 9 10 പതിയെ ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കൈകളും സ്ട്രെയിറ്റ് ആക്കി പിടിക്കാം. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ റിലീസ് ചെയ്യുക. രണ്ട് കൈകളും രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ രണ്ട് കൈകളും പിറകിൽ കെട്ടി കണ്ണുകൾ അടച്ച് അല്പനേരം റിലാക്സ് ചെയ്യാം.
ടു സ്ഥിതി, ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് താടാസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ തുടയുടെ ഫ്രണ്ടിലായിട്ട് പ്ലേസ് ചെയ്യാം. ഇനിയിപ്പോൾ അതേ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തി പിടിക്കുക. കൈകൾ ഉയർത്തുമ്പോൾ തന്നെ നമ്മുടെ കാലിൻ്റെ ഒപ്പൂറ്റിയും ഉയർത്താൻ ശ്രമിക്കുക. മുന്നിലോട്ടൊരു പോയിന്റിൽ ഫോക്കസ് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അപ്പൊ ദീർഘ ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം റിലീസ് ചെയ്യാം. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. രണ്ട് കൈകളും പിറകിൽ കെട്ടി കണ്ണുകൾ അടച്ച് അല്പനേരം റിലാക്സ് ചെയ്യാം. കം ടു സ്ഥിതി, ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് അർദ്ധചക്രാസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ പിറകിൽ സപ്പോർട്ട് കൊടുക്കുക. രണ്ട് കൈകൾ കൊണ്ട് പിറകിൽ സപ്പോർട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതേ ശ്വാസം എടുത്തുകൊണ്ട് പിറകിലോട്ട് ബെൻഡ് ചെയ്യുക. എത്രമാത്രം ബെൻഡ് ചെയ്യാനാവുമോ അത്രമാത്രം ബെൻഡ് ചെയ്യുക. നോർമൽ ബ്രീത്തിങ്ങിൽ മെയിൻറ്റെയിൻ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി പതിയെ ശ്വാസം വിട്ടുകൊണ്ട് പതിയെ മുന്നിലോട്ട് സ്ട്രേറ്റ് ചെയ്ത് വരാം. പതിയെ രണ്ട് കൈകളും റിലീസ് ചെയ്യാം. അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യാം. ഇനി പതിയെ തറയിലോട്ട് കിടക്കാം. രണ്ട് കാൽമുട്ടുകളും അടക്കി പിടിച്ച് വജ്രാസനത്തിലോട്ട് ഇരിക്കുക. ഇനി പതിയെ നമ്മുടെ രണ്ട് കാലുകളും മുന്നിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. നമ്മുടെ രണ്ട് കൈമുട്ടുകളുടെ സഹായത്തോടു കൂടെ തറയിലോട്ട് കിടക്കുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക, രണ്ട് കൈകളും സെപ്പറേറ്റ് ചെയ്യുക. അല്പനേരം ശവാസനത്തിലൊന്ന് വിശ്രമിക്കുക. നമ്മുടെ കൈപ്പത്തി മുകളിലോട്ട് ഫേസ് ചെയ്തിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. കം ടു സ്ഥിതി, ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും മടിപ്പിച്ചു കൊണ്ടുവരാം. എന്റെ പതിയെ നമ്മുടെ രണ്ട് കാലുകളും ശ്വാസം എടുത്തുകൊണ്ട് 90 ഡിഗ്രിയിലേക്ക് ഉയർത്തി പിടിക്കാം. രണ്ട് കാലുകളും ഉയർത്തി പിടിക്കാം. മെയിൻറ്റെയിൻ ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം റിലീസ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക, രണ്ട് കൈകളും സെപ്പറേറ്റ് ചെയ്യുക. അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യുക. കം ടു സ്ഥിതി, ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് പവന മുക്താസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കാലുകളും ശ്വാസം എടുത്തുകൊണ്ട് 90 ഡിഗ്രിയിലേക്ക് ഉയർത്തി പിടിക്കുക. ശ്വാസം ഇട്ടുകൊണ്ട് നമ്മുടെ രണ്ട് കാൽമുട്ടുകളും അടക്കുക. ശേഷം നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് നമ്മുടെ കാലിൻ്റെ മുട്ടിനെ ചേർത്ത് പിടിക്കുക. ഇനി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ തല ഉയർത്തി പിടിച്ച് നമ്മുടെ നെറ്റിയോ നമ്മുടെ മൂക്കോ നമ്മുടെ കാൽമുട്ടുമായി മുട്ടിക്കാൻ ശ്രമിക്കുക. മെയിൻറ്റെയിൻ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8. പതിയെ ശ്വാസം വിട്ടുകൊണ്ട് നമ്മുടെ കഴുത്ത് റിലീസ് ചെയ്യുക. കൈകളും പതിയെ റിലീസ് ചെയ്യുക. ഇനി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ കാല് രണ്ടും 90 ഡിഗ്രിയിലേക്ക് ഉയർത്തി പിടിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് പതിയെ രണ്ട് കാലും റിലീസ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക, രണ്ട് കൈകളും സെപ്പറേറ്റ് ചെയ്യുക. അല്പനേരം റിലാക്സ് ചെയ്യുക.
കം ടു സ്ഥിതി. ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ച് കൊണ്ടുവരാം. അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് സൈക്ലിംഗ് ആണ്. അതിനായി നമ്മുടെ രണ്ട് കാലുകളും 90 ഡിഗ്രി ഉയർത്തി പിടിക്കുക. പതിയെ രണ്ട് കാൽമുട്ടുകളും അടക്കി പിടിച്ച് സാവധാനം സൈക്കിളിൽ ചവിട്ടുന്നത് പോലെ നമ്മുടെ രണ്ട് കാലുകളെയും ഉപയോഗിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓപ്പോസിറ്റ്, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ നമ്മുടെ രണ്ട് കാലുകളും ഉയർത്തി പിടിക്കുക. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ റിലീസ് ചെയ്യാം. അല്പനേരം ഒന്ന് റിലാക്സ് ചെയ്യാം. കം ടു സ്ഥിതി. ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് സേതുബന്ധാസനയാണ്. അതിനെ നമ്മുടെ രണ്ട് കാൽമുട്ടുകളും അടക്കി ബട്ടക്സിനടുത്തേക്ക് കൊണ്ടുവരാം. ശേഷം നമ്മുടെ രണ്ട് കൈകൾ കൊണ്ട് നമ്മുടെ രണ്ട് കാലിൻ്റെ കണങ്കാലുകൾ പിടിക്കാൻ ശ്രമിക്കുക. ഇനി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ ബട്ടക്ക്, നമ്മുടെ വയറ്, നമ്മുടെ ചെസ്റ്റ് ഇവ മൂന്നും ഉയർത്തി പിടിക്കുക. മെയിൻറ്റെയിൻ ചെയ്യുക. മെയിൻറ്റെയിൻ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പതിയെ റിലീസ് ചെയ്യുക. രണ്ട് കാലുകളും ഫ്രണ്ടിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. രണ്ട് കൈകളും സെപ്പറേറ്റ് ചെയ്യുക. അല്പനേരം ശവാസനത്തിൽ ശ്രമിക്കുക. കം ടു സ്ഥിതി. ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. ഇനി പതിയെ നമ്മുടെ വലത് കൈ തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തി പിടിക്കുക. ഇടത് കൈ പതിയെ നമ്മുടെ വയറിന് മുകളിലായിട്ടും വയ്ക്കുക. പതിയെ ഇടത് കാൽമുട്ടും അടക്കി പിടിച്ച് വലത് വശത്തോട്ട് ചെരിഞ്ഞ് കിടക്കാം. ഇടത് കൈയും ഇടത് കാലും സ്ട്രേറ്റ് ആക്കി പിടിക്കുക. ഇനി പതിയെ നമ്മുടെ രണ്ട് കൈപ്പത്തികളുടെ സഹായത്തോടു കൂടെ എണീറ്റിരിക്കുക. വജ്രാസനത്തിലേക്ക് ഇരിക്കുക. ഇനി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ രണ്ട് കൈകളും തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തി പിടിക്കുക. ശ്വാസം ഇട്ടുകൊണ്ട് പതിയെ നമ്മുടെ രണ്ട് കൈകളും തറയിലോട്ട് പൂർണ്ണമായും ടച്ച് ചെയ്യിക്കുക. ശശാങ്കാസന പ്രാക്ടീസ് ചെയ്യുക. മെയിൻറ്റെയിൻ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇനി പതിയെ നമ്മുടെ താടി തറയിലോട്ട് ചെയ്യിക്കാം. രണ്ട് കൈകളും സെപ്പറേറ്റ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. നമ്മുടെ രണ്ട് കൈകളും മുന്നിലോട്ട് ക്രോസ് ചെയ്ത് കൊണ്ടുവരാം. ആ ക്രോസ് ചെയ്ത ഭാഗത്ത് നമ്മുടെ ചിന്ന വെച്ച് അല്പനേരം റിലാക്സ് ചെയ്യുക. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക. കം ടു സ്ഥിതി. ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. അടുത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ഭുജംഗാസനയാണ്. അതിനായി നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ചെസ്റ്റിന്റെ ഇരുവശങ്ങളിലായിട്ട് പ്ലേസ് ചെയ്യാം. ഇനി പതിയെ ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ തല, നമ്മുടെ ചെസ്റ്റ്, നമ്മുടെ വയറും ഉയർത്തി പിടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് മുകളിലോട്ട് നോക്കാം. മെയിൻറ്റെയിൻ ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8. പതിയെ ശ്വാസം ഇട്ടുകൊണ്ട് സാവധാനം റിലീസ് ചെയ്യാം. രണ്ടു കാലും മടുപ്പിച്ച് വയ്ക്കുക. ശേഷം രണ്ടു കാലം സെപ്പറേറ്റ് ചെയ്യുക. രണ്ട് കൈകളും ഫ്രണ്ടിലോട്ട് ക്രോസ് ചെയ്ത് കൊണ്ടുവന്ന് ആ ക്രോസ് ചെയ്ത ഭാഗത്ത് നമ്മുടെ ചിന്ന വെച്ച് അല്പം നേരം റിലാക്സ് ചെയ്യാം. സ്ഥിതി. ലെഗ്സ് ടുഗെദർ, ഹാൻഡ്സ് ടുഗെദർ, രണ്ട് കൈയും രണ്ട് കാലും അടുപ്പിച്ചു കൊണ്ടുവരാം. ഇനി നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ ചെസ്റ്റിന്റെ ഇരുവശങ്ങളിലായിട്ട് പ്ലേസ് ചെയ്യാം. പതിയെ ശശാങ്കാസന പോസ്റ്ററിലേക്ക് തിരിച്ചു വരാം. ഇനി പതിയെ നമ്മുടെ രണ്ട് കൈകളും നമ്മുടെ തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തിപ്പിടിക്കുക.
പതിയെ രണ്ട് കൈകളും റിലീസ് ചെയ്യുക. സാധാരണ നമ്മുടെ രണ്ട് കാലുകളും മുന്നിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വയ്ക്കുക. പതിയെ നമ്മുടെ രണ്ട് കൈമുട്ടുകളുടെ സഹായത്തോടു കൂടെ തറയിലോട്ട് കിടക്കാം. രണ്ട് കാലും സെപ്പറേറ്റ് ചെയ്യുക, രണ്ട് കൈകളും സെപ്പറേറ്റ് ചെയ്യുക. ശവാസനത്തിൽ വിശ്രമിക്കുക. ശവാസനത്തിൽ വിശ്രമിക്കാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ട് എടുത്ത് സമ്പൂർണമായി ശ്വാസം പുറത്തേക്ക് വിടാം. ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിക്കാം. ഓരോ തവണ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും ശരീരത്തിലെ ഓരോ ഭാഗത്തെയും പൂർണ്ണമായും തളർത്തിയിടാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. ഇൻഹേൽ, എക്സ്ഹേൽ, ഇൻഹേൽ, എക്സ്ഹേൽ. ശരീരത്തിലെ ഓരോ പേശികളിലും ഓരോ ഭാഗങ്ങളിലും ഉണ്ടായിട്ടുള്ള മാറ്റത്തെ ഒന്ന് നിരീക്ഷിക്കാം. ദീർഘമായി ശ്വാസം ഉള്ളിലൂട്ടെടുത്ത് സമ്പൂർണമായി ശ്വാസം പുറത്തേക്ക് വിടാം. അടുത്തത് നമുക്ക് വയറിലെ പേശികളുടെ ചലനത്തെ ഒന്ന് നിരീക്ഷിക്കാം. ശ്വാസം ഉള്ളിലോട്ടെടുക്കുമ്പോൾ വയറിലെ പേശികൾ വികസിക്കുന്നതായും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അത് ചുരുങ്ങുന്നതായും നമുക്ക് മനസ്സിലാക്കാം. Inhale, exhale, inhale, exhale. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സമ്പൂർണമായി ശ്വാസം പുറത്തേക്ക് വിടാം. അടുത്തത് നമുക്ക് നെഞ്ചിലെ പേശികളുടെ ചലനത്തെ ഒന്ന് നിരീക്ഷിക്കാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുക്കുമ്പോൾ നെഞ്ചിലെ പേശികൾ വികസിക്കുന്നതായും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ അത് ചുരുങ്ങുന്നതായും നമുക്ക് മനസ്സിലാക്കാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് തല തൊട്ട് കാൽപാദം വരെയുള്ള എല്ലാ പേശികൾക്കും ഉണ്ടായ മാറ്റത്തെ ഒന്ന് നിരീക്ഷിക്കാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. നമ്മുടെ രണ്ട് കൈകളും രണ്ട് കാലുകളും അടുപ്പിച്ചു കൊണ്ടുവരാം. ഇനി പതിയെ നമ്മുടെ വലത് കൈ തലയ്ക്ക് മുകളിലായിട്ട് ഉയർത്തിപ്പിടിക്കുക. ഇടത് കൈ പതിയെ നമ്മുടെ വയറിന് മുകളിലായിട്ടും പിടിക്കുക. പതിയെ ഇടത് കാൽമുട്ട് മടക്കി പിടിച്ച് വലത് വശത്തോട്ട് ചെരിഞ്ഞ് കിടക്കുക. ഇടത് കൈയും ഇടത് കാലും സ്ട്രെയിറ്റ് ആക്കി പിടിക്കുക.
ഇനി പതിവ് നമ്മുടെ രണ്ട് കൈപ്പത്തികളുടെ സഹായത്തോടു കൂടെ എണീറ്റിരിക്കാം. സാവധാനം എണീറ്റിരിക്കാം. അടുത്തത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് പ്രാണായാമമാണ്. അതിനായി നട്ടെല്ലും കഴുത്തും നിവർത്തിയിരിക്കുക. രണ്ട് കൈകളും ചിന്മുദ്ര പിടിച്ച് കണ്ണുകളടച്ച് ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. ഇൻഹേൽ, എക്സ്ഹേൽ, ഇൻഹേൽ, എക്സ്ഹേൽ. ആദ്യമായി നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് സൂര്യഭേദന പ്രാണായാമയാണ്. അതിനായി നമ്മുടെ വലത് കൈ നാസികാഗ്ര മുദ്രയും ഇടത് കൈ ചിന്മുദ്രയും പിടിക്കുക. ശേഷം ഇടത് മൂക്ക് അടച്ച് പിടിക്കുക. വലത് മൂക്കിലൂടെ ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് വലത് മൂക്ക് അടച്ച് പിടിച്ച് ഇടത് മൂക്കിലൂടെ ശ്വാസം പതിയെ പുറത്തേക്ക് വിടാം. ഇടത് മൂക്ക് അടച്ച് പിടിച്ച് വലത് മൂക്കിലൂടെ ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് വലത് മൂക്ക് അടച്ച് പിടിച്ച് ഇടത് മൂക്കിലൂടെ ശ്വാസം പതിയെ പുറത്തേക്ക് വിടാം. ശ്വാസം എടുക്കുന്നത് വലത് മൂക്കിലൂടെയും ശ്വാസം പുറത്തേക്ക് വിടുന്നത് ഇടത് മൂക്കിലൂടെയുമാണ്. സാവധാനം പ്രാക്ടീസ് ചെയ്യാം. സാവധാനം നിർത്താം. ശേഷം ശരീരത്തിന് ഉണ്ടായിട്ടുള്ള ഒരു മാറ്റത്തെ ഒന്ന് നിരീക്ഷിക്കാം. അടുത്ത നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ചന്ദ്ര അനുലോമ വിലോമ പ്രാണായാമയാണ്. അതിനായി നമ്മുടെ വലത് കൈ നാസികാഗ്ര മുദ്രയും ഇടത് കൈ ചിന്മുദ്രയും പിടിക്കുക. ശേഷം വലത് മൂക്ക് അടച്ച് പിടിക്കുക. നമ്മുടെ തമ്പ് ഉപയോഗിച്ച് വലത് മൂക്ക് അടച്ച് പിടിക്കുക. ഇടത് മൂക്കിലൂടെ ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ഇടത് മൂക്കിലൂടെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടാം. ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും ഇടത് മൂക്കിലൂടെ തന്നെയാണ്. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സമ്പൂർണമായി ശ്വാസം പുറത്തേക്ക് വിടാം. ഇൻഹേൽ, സാവധാനം നിർത്താം. ശേഷം ശരീരത്തിനുണ്ടായിട്ടുള്ള ഒരു മാറ്റത്തെയും ഒന്ന് നിരീക്ഷിക്കാം. അടുത്തത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ശീതലി പ്രാണായാമയാണ്. അതിനെ നമ്മുടെ രണ്ട് കൈകളും ചിന്മുദ്ര തന്നെ പിടിക്കാം. ശേഷം നമ്മുടെ നാവ് ഒരു കുഴൽ രൂപത്തിൽ ഉണ്ടാക്കാം. ആ കുഴലിൽ കൂടെ ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് വായ അടച്ച് പിടിച്ച് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടാം. നാവ് ഒരു കുഴൽ രൂപത്തിൽ ഉണ്ടാക്കി
ആ കുഴലിൽ കൂടെ ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് വായടച്ച് പിടിച്ച് മൂക്കിലൂടെ ശ്വാസം പതിയെ പുറത്തേക്ക് വിടാം. സാവധാനം നിർത്താം. നമ്മുടെ നാവിന്റെ മുകളിലേക്ക് നല്ലൊരു കൂളിംഗ് എഫക്ട് കിട്ടിയിട്ടുണ്ടാവും, അതൊക്കെ ഒന്ന് ആസ്വദിക്കുക. അടുത്ത നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് ബ്രഹ്മരി പ്രാണായാമയാണ്. അതിനായി നമ്മുടെ രണ്ട് ചൂണ്ടുവിരൽ നിവർത്തി പിടിക്കാം. രണ്ട് ചൂണ്ടുവിരലുകൾ കൊണ്ട് നമ്മുടെ രണ്ട് ചെവിയും അടച്ച് പിടിച്ച് ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തേനീച്ച മൂളുന്ന സൗണ്ട് ഉണ്ടാക്കാം. ഇൻഹേൽ. ശേഷം നമ്മുടെ തലയ്ക്ക് ചുറ്റും ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാകും, അതൊക്കെ ഒന്ന് ആസ്വദിക്കുക. പ്രാണായാമം ചെയ്തതിന് ശേഷം ശരീരത്തിന് ഉണ്ടായിട്ടുള്ള ഓരോ മാറ്റത്തെയും ഒന്ന് നിരീക്ഷിക്കുക. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടാം. നമ്മുടെ രണ്ട് ഉള്ളങ്കൈകൾ നന്നായി കൂട്ടി ഉരസി ചൂടാക്കാം. സാവധാനം രണ്ട് ഉള്ളങ്കൈകൾ നമ്മുടെ രണ്ട് കൺപോളകളുടെ മുകളിൽ വെച്ചുകൊടുത്ത് ആ ചൂടുന്ന് ആസ്വദിക്കാം. ഒന്നുകൂടെ രണ്ട് ഉള്ളങ്കൈകൾ നന്നായി കൂട്ടി ഉരസി ചൂടാക്കാം. പതിയെ രണ്ട് ഉള്ളങ്കൈകൾ നമ്മുടെ രണ്ട് കണ്ണിന്റെ മുകളിൽ വെച്ചുകൊടുത്ത് ആ ചൂടുന്ന് ആസ്വദിക്കാം. ഒന്നുകൂടി രണ്ട് ഉള്ളങ്കൈകൾ നന്നായി കൂട്ടി രസിച്ചൂടാക്കാം. പതിയെ രണ്ട് ഉള്ളങ്കൈകൾ നമ്മുടെ രണ്ട് കൺപോളകളുടെ മുകളിൽ വെച്ചുകൊടുത്ത് ആ ചൂടൊന്ന് ആസ്വദിക്കാം. പതിയെ കണ്ണുകൾ തുറന്നുകൊണ്ട് രണ്ട് കൈകളിലേക്ക് നോക്കാം. ഇന്നത്തെ യോഗ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. താങ്ക് യു.